നമസ്കാരം. നമ്മൾ നമ്മുടെ സർക്കാരുമൊക്കെ ഈ സ്ത്രീ സുരക്ഷയെക്കുറിച്ചും സ്ത്രീകളുടെ സ്വാതന്ത്ര്യത്തെക്കുറിച്ചുമൊക്കെ ഒരുപാട് വാചാലരാകുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ്, വർത്തമാനകാല സാഹചര്യത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. പക്ഷേ നമ്മളുടെ പ്രായപൂർത്തിയായ പെൺകുട്ടികൾ പഠിക്കാനായി പോകുന്നു, ഹോസ്റ്റലിൽ നിൽക്കുന്നു. ഇപ്പോൾ കോവിഡ് ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ ആ പഠനവുമായി ബന്ധപ്പെട്ട് ഹോസ്റ്റലുകളിലും ഒക്കെ നിൽക്കുന്നു. അവിടെ നിന്ന് ഫെമിനിസം തലയ്ക്ക് പിടിച്ച് സ്വാതന്ത്ര്യം, സ്ത്രീ സ്വാതന്ത്ര്യം, തുല്യത ഒക്കെ തലയ്ക്ക് പിടിച്ച് ഓരോ ആളുകൾ ഓരോ മേഖലയിലേക്ക്, അപകടകരമായ മേഖലയിലേക്ക് ചെന്നുപെടുന്ന വാർത്തകൾ നമ്മൾ പലപ്പോഴായി കാണാറുണ്ട്. ഇപ്പോൾ ഈ വാട്സപ്പ് സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഒരുപാട് ഗ്രൂപ്പുകളുണ്ട്, ഡേറ്റിംഗ് ഗ്രൂപ്പുകളുണ്ട്, അതുപോലെ തന്നെ സ്വതന്ത്ര ചിന്തകന്മാരായ ആളുകളുടെ ചിന്തകരുടെ ഗ്രൂപ്പുകളുണ്ട്. ഇതിലൊക്കെ തന്നെ സ്ത്രീ സ്വാതന്ത്ര്യം, അല്ലെങ്കിൽ സ്ത്രീകൾക്ക് എന്തും സമൂഹത്തിൽ എങ്ങനെയും ആരോടും പെരുമാറാം, അല്ലെങ്കിൽ ഏത് രീതിയിലും ജീവിക്കാം, എങ്ങനെയും കുത്തഴിഞ്ഞ ജീവിതത്തിലേക്ക് കൂടി കടന്നു ചെല്ലാം, അതിനുള്ള അവകാശം കൂടി സ്ത്രീകൾക്കുണ്ട്. സ്ത്രീകൾക്ക് മദ്യപിക്കാം, പുകവലിക്കാം, മയക്കുമരുന്ന് ഉപയോഗിക്കാം, സ്വതന്ത്രമായി ലൈംഗിക വിഹാരം നടത്താം, ഇങ്ങനെയുള്ള ആശയങ്ങളാണ് ഇന്ന് സമൂഹ മാധ്യമങ്ങളിലൂടെ തെറ്റായ രീതിയിലൊക്കെ ഇങ്ങനെ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. സ്ത്രീ സ്വാതന്ത്ര്യം എന്താണ്? സ്ത്രീ സുരക്ഷ എന്താണ്? സ്ത്രീ ആരാണ്? നമ്മുടെ സംസ്കാരം, ഭാരതീയ സംസ്കാരം, കേരളീയ സംസ്കാരവുമായി ബന്ധപ്പെട്ട് സ്ത്രീകളുടെ ജീവിതം, കുടുംബ ബന്ധങ്ങൾ, യാഥാർത്ഥ്യങ്ങൾ, ഇവയൊക്കെ തന്നെ പരിശോധനാ വിധേയമാക്കേണ്ട ഒരു കാലഘട്ടം കൂടിയാണ് ഇത്. ഈ ഒരവസരത്തിലാണ് കഴിഞ്ഞ കുറച്ചു കാലമായി ഏതാണ്ട് 5-6 പെൺകുട്ടികൾ, യുവതികൾ ദുരൂഹ സാഹചര്യത്തിൽ കൊല്ലപ്പെടുകയോ അല്ലെങ്കിൽ മരിക്കുകയോ ഉണ്ടായിട്ടുണ്ട്. നമ്മളെല്ലാവരും കണ്ടതാണ്, ആ വാർത്തകളൊക്കെ തന്നെ വ്യക്തമായി നമുക്ക് അറിയാവുന്ന കാര്യവുമാണ്. ഈ വിഷയത്തിൽ രാഷ്ട്രീയ രാജ്യദ്രോഹ അല്ലെങ്കിൽ മയക്കുമരുന്ന് ലോബിയുടെ ഒക്കെ സാന്നിധ്യം, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഗ്രൂപ്പുകളുടെ സാന്നിധ്യം ഉണ്ടോ? ഈ ഒരു സംശയം അന്ന് തന്നെ പലരും, പ്രത്യേകിച്ചും സമൂഹ മാധ്യമങ്ങളിലൂടെ തന്നെ പല വ്യക്തികളും ഉയർത്തിയതാണ്. സർക്കാർ സംവിധാനങ്ങളൊക്കെ അത് അന്ന് ഒരു സാധാരണ കൊലപാതകമായിട്ടോ അല്ലെങ്കിൽ ആത്മഹത്യയായിട്ടോ ചിത്രീകരിക്കുന്നു. പക്ഷേ അതിന് പിന്നിൽ എന്തെങ്കിലും ഉണ്ടോ? ഏതെങ്കിലും തരത്തിലുള്ള സമൂഹത്തെ കാർന്നു തിന്നുന്ന ഇത്തരം വിപത്തുകളുടെ ഒരു ഭാഗഭാക്കാണോ ഇത്തരത്തിലുള്ള അപകടങ്ങൾ, അപകട മരണങ്ങൾ എന്നുകൂടി അന്വേഷിക്കേണ്ടതുണ്ട്. ആ ഒരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ ഇപ്പോൾ എത്തിപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കതിന്റെ വിശദാംശങ്ങൾ ഒന്ന് നോക്കാം. തലശ്ശേരി ഗവൺമെന്റ് ബ്രണ്ണൻ കോളേജ് വിദ്യാർത്ഥി, അതുപോലെ കാസർഗോഡ് നീലേശ്വരം പുതുക്കൈ സ്വദേശിനിയുമായ അഞ്ജന ഹരീഷ് എന്ന പെൺകുട്ടിയുടെ മരണം, അവർ ഗോവയിൽ പോയി അവിടെ വച്ച് ആത്മഹത്യ ചെയ്യുകയാണെന്ന് പറയുന്നു. അവരുടെ ഈ ആത്മഹത്യക്ക് പിന്നിൽ പല കാരണങ്ങൾ ഉണ്ടെന്നൊക്കെയാണ് വാർത്തയുണ്ടായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ വാർത്ത അന്ന് ചെയ്തതിനു ശേഷം എന്റെ ഒരുപാട് സുഹൃത്തുക്കൾ എന്നെ വിളിച്ച് വഴക്ക് പറയുകയും ഒക്കെ ചെയ്തു. വേറെ ജോലിയൊന്നുമില്ലേ എന്നൊക്കെ ചോദിച്ചു. ഒരുപാട് കാര്യങ്ങളൊക്കെ തന്നെ അവർ പറഞ്ഞു. ഇത്തരത്തിലുള്ള പല പല സംരംഭങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്, അതിനെക്കുറിച്ചൊക്കെ അന്വേഷിച്ചു പോയി കഴിഞ്ഞാൽ വലിയ വലിയ മേഖലകളിലേക്കായിരിക്കും ചെന്നെത്തുക എന്ന തരത്തിൽ പലരും പല സൂചനകൾ ലഭിച്ചു. പക്ഷേ അത് പോലീസ് അന്വേഷണത്തിൽ ഇരിക്കുന്ന ഒരു കേസായതുകൊണ്ട് ഒരു മാധ്യമം എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾ അതിന് പ്രാഥമികമായ ഒരു പരിഗണന മാത്രമേ അന്ന് നൽകിയുള്ളൂ. ഈ അഞ്ജന ഹരീഷിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ദുരൂഹതകൾ ഇന്നും ബാക്കി നിൽക്കുന്ന അവസ്ഥയിലാണ്. മറ്റ് ചില യുവതികളുടെ മരണം കൂടി ഇപ്പോൾ ATS ആന്റി ടെററിസ്റ്റ് സ്ക്വാഡ് ഇപ്പോൾ അന്വേഷിക്കുന്നു എന്ന റിപ്പോർട്ട് പുറത്തു വരുന്നത്. ഏതായാലും നല്ല കാര്യം തന്നെ, ഇത്തരം കാര്യങ്ങൾ അന്വേഷിക്കണം, കണ്ടുപിടിക്കണം. നമ്മുടെ വളർന്നു വരുന്ന സമൂഹത്തിന് മാതൃകയാകുന്ന രീതിയിലായിരിക്കണം നമ്മുടെ സമൂഹത്തിന്റെയും അധികാരവർഗത്തിന്റെയും പ്രവർത്തനങ്ങൾ. അല്ലാതെ എന്തും കാണിക്കാം, ഏതും കാണിക്കാം, സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യമുണ്ട്, തുല്യതയുണ്ട്, എന്തും ആരുടെയും കൂടെ അഴിഞ്ഞാടാനോ തലകുത്തിമറിയാനോ മയക്കുമരുന്ന് ഉപയോഗിക്കാനോ ഒക്കെ പോകാം എന്ന അവസ്ഥയിലേക്ക്, അപകടകരമായ അവസ്ഥയിലേക്ക് നമ്മുടെ യുവജനത എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ് ഇത്. അഞ്ജന ഒപ്പം തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജ് വിദ്യാർത്ഥിയായിരുന്ന കൊല്ലം കൊട്ടിയം സ്വദേശിനി, തിരുവനന്തപുരത്ത് താമസിച്ചിരുന്ന ഒരു ചലച്ചിത്ര പ്രവർത്തക, തൃശൂർ സ്വദേശിനി, നിലമ്പൂർ സ്വദേശിനി എന്നിവരുടെ മരണങ്ങളാണ് ഇപ്പോൾ ATS ഏറ്റെടുക്കുന്നത്. യുവതികളുടെ ദുരൂഹ മരണവുമായി നിരോധിത സംഘടനകൾക്കും അതുപോലെ മാവോയിസ്റ്റുകൾക്കും ബന്ധമുണ്ട് എന്ന വ്യക്തമായ വിവരം ഈ അന്വേഷണ ഏജൻസിക്ക് ലഭിച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് ലഭിക്കുന്ന സൂചനകൾ. ഏതായാലും ഇത്തരം സംഘടനകൾ, ഇത്തരം ഗ്രൂപ്പുകൾ, ഇത്തരം വേണ്ടാദിനങ്ങൾ മാത്രം സമൂഹത്തിലേക്ക് തുറന്നുവിടുന്ന ഗ്രൂപ്പുകളും സ്ത്രീ സ്വാതന്ത്ര്യത്തിന്റെയും സുരക്ഷയുടെയും ഒക്കെ പേരിൽ, അതിന്റെയൊക്കെ മറവിൽ നടക്കുന്ന പേക്കൂത്തുകൾ ഇതൊക്കെ തന്നെ സമൂഹത്തിൽ നിന്ന് എത്രയും പെട്ടെന്ന് തുടച്ചു മാറ്റപ്പെടണം. അതിനെതിരെയൊക്കെ ശക്തമായ നടപടിയുണ്ടാകണം എന്നാണ് നമുക്ക് പറയാനുള്ളത്. മാത്രമല്ല, ഈ ലഹരി മാഫിയയ്ക്കും അടുത്തിടെ ശ്രദ്ധയിൽപ്പെട്ട ചില അരാജക ലൈംഗിക സംഘടനകൾക്കുമൊക്കെ ഈ സംഭവങ്ങളുമായി ബന്ധമുണ്ട് എന്ന സൂചന ലഭിച്ചിട്ടുണ്ട്. വിഷാദ രോഗികളായ യുവാക്കളെ മയക്കുമരുന്ന് നൽകി പാട്ടിലാക്കുന്ന ചില ഡോക്ടർമാരെ കുറിച്ചും അന്വേഷണ സംഘത്തിന് വിവരം ലഭിച്ചിട്ടുണ്ട്. അതായത് ഈ നനഞ്ഞനം കുഴിക്കുക എന്ന് പറയും, മാനസികമായി ബുദ്ധിമുട്ടും കുടുംബത്തിൽ നിന്ന് ബുദ്ധിമുട്ടൊക്കെ അനുഭവിക്കുന്ന യുവാക്കളെയും യുവതികളെയും ഒക്കെ പലതരത്തിൽ ഈ മരുന്നുമൊക്കെ നൽകി അവരെ ഇതിലേക്ക് ആകർഷിച്ച്, ഇത്തരം ഗ്രൂപ്പുകളിലേക്ക് ആകർഷിച്ച് സഞ്ചാര ഗ്രൂപ്പുകൾ, അതുപോലെ ട്രാവൽ ആൻഡ് ടൂറിസം ഗ്രൂപ്പ്, ആ ഗ്രൂപ്പ്, ഈ ഗ്രൂപ്പ്, സ്വതന്ത്ര ഡേറ്റിംഗ്
വർക്കിംഗ് ഗ്രൂപ്പ് ഇങ്ങനെയുള്ള ഒരുപാട് ഗ്രൂപ്പുകൾ ഇന്ന് നമുക്ക് സമൂഹ മാധ്യമങ്ങളിലൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. പല ഗ്രൂപ്പുകളും ഇന്ന് നിരീക്ഷണത്തിലാണ് എന്നത് വാസ്തവം. എന്തായാലും ക്യാമ്പസുകളിലെ അരാജകത്വം, കോളേജ് ക്യാമ്പസുകളിൽ ഇന്ന് നടമാടിക്കൊണ്ടിരിക്കുന്ന അരാജകത്വം, സ്വതന്ത്ര ലൈംഗികത, ലഹരി വസ്തുക്കളുടെ ഉപയോഗം എന്നിവയെ ന്യായീകരിക്കുന്നവരും സമൂഹ മാധ്യമങ്ങളിലെ ഡേറ്റിംഗ് ഗ്രൂപ്പുകളും ഒക്കെ തന്നെയാണ് നിരീക്ഷണത്തിൽ. നമ്മൾ വേറൊരു കാര്യം കൂടി ആലോചിക്കണം. നമ്മൾ ഡൽഹി കലാപം, CANRC വിരുദ്ധ കലാപത്തിലൊക്കെ തന്നെ മുമ്പിൽ നിന്നവർ, അന്ന് പെൺകുട്ടികളാണ് ഇതിനൊക്കെ ഈ പ്രക്ഷോഭ പരിപാടികൾ ആസൂത്രണം ചെയ്യാനായി മുമ്പിൽ നിന്ന് നയിച്ചത്. അപ്പോൾ ഇത്തരത്തിൽ JNU, അതുപോലെ ജാമിയ മിലിയ ഇസ്ലാമിയ യൂണിവേഴ്സിറ്റി, അതുപോലെ കേരളത്തിലെ പല യൂണിവേഴ്സിറ്റികളുമൊക്കെ ഇത്തരം അരാജകത്വങ്ങൾക്കും ഇത്തരം സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾക്കുമൊക്കെ, സ്ത്രീകൾ ഉൾപ്പെടുന്ന സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾക്കുമൊക്കെ ചുക്കാൻ പിടിക്കുന്ന ഒരു സംഘടനകളും അതുപോലെയുള്ള പ്രവർത്തികളുമൊക്കെയായി മാറിക്കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായ കാര്യം. എന്തായാലും ഈ വിഷയത്തിൽ ഈ കേരളത്തിൽ നടന്ന 5 സ്ത്രീകളുടെ, പെൺകുട്ടികളുടെ ദുരൂഹ മരണവുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ATS അന്വേഷണം മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. എന്തായാലും ഇതിന്റെ വിശദാംശങ്ങൾ, മാവോയിസമാണോ മറ്റ് നിരോധിത സംഘടനകളുടെ പ്രവർത്തനങ്ങളാണോ ഇതിന് പിന്നിൽ, രാജ്യദ്രോഹ പ്രവർത്തനങ്ങളുണ്ടോ, മയക്കുമരുന്ന് ലോബി, മയക്കുമരുന്ന് മാഫിയ ഒക്കെയായി ഇതിന് ബന്ധമുണ്ടോ എന്നുള്ള കാര്യം കൂടി ഇതിൽ വിശദമായി അന്വേഷിക്കേണ്ടതുണ്ട്. തീർച്ചയായും അന്വേഷിക്കും, ഇതിന്റെ വിശദാംശങ്ങൾ കണ്ടെത്തും. അഞ്ജന ഹരീഷ് ഉൾപ്പെടെയുള്ള സ്ത്രീകളുടെ, പെൺകുട്ടികളുടെ മരണവുമായി ബന്ധപ്പെട്ട ദുരൂഹതകളൊക്കെ തന്നെ എത്രയും പെട്ടെന്ന് മറനീക്കി പുറത്തുവരട്ടെ. നമ്മുടെ പുതിയ തലമുറ അങ്ങനെയൊന്നുമാകാതെ കുടുംബ ബന്ധങ്ങൾക്കും സ്നേഹബന്ധങ്ങൾക്കും ഒക്കെ പ്രാധാന്യം കൊടുത്തുകൊണ്ട് സമൂഹത്തിന് നന്മ ചെയ്യുന്ന വ്യക്തിത്വങ്ങളായി നമ്മുടെ പെൺകുട്ടികൾ, പെൺകുട്ടികളായാലും ആൺകുട്ടികളായാലും മാറണം എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.